നമസ്കാരം പ്രിയമുള്ളവരെ. ഈ പ്രളയത്തിൻ്റെ ഈ ദുരിതപ്പേറ്റിനിടയിൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മൊബൈലിൽ ചാർജ് നിൽക്കുന്നില്ല എന്ന പ്രശ്നം. അതിനൊരു ചെറിയൊരു പരിഹാരം എന്ന നിലയിലാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. മൊബൈലിൽ സ്മാർട്ട് ഫോൺ ആയതുകൊണ്ട് തന്നെ പല ആപ്സും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് പെട്ടെന്ന് ചാർജ് തീർന്നു പോകുന്നത്. നമ്മുടെ സാധാരണ പഴയ ചെറിയ നോക്കിയ ഫോൺ പോലത്തെ ഫോണുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചാർജ് കൂടുതൽ സമയം നിൽക്കുന്നത് നമുക്ക് അനുഭവമുള്ളതാണ്. നമ്മുടെ ഈ സ്മാർട്ട് ഫോൺ തന്നെ പഴയ ആ ചെറിയ നോക്കിയ ഫോണ് പോലെ തന്നെ ആ സ്വഭാവത്തിലേക്ക് നമ്മുടെ ഫോണിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ ഉപകാരപ്പെടും എന്ന വിശ്വാസത്തിലാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ഫോണിൽ സെറ്റിങ്സിലെ ബാറ്ററി സെറ്റിങ്സ് ഉണ്ടാവും. ബാറ്ററി സെറ്റിങ്സ് എടുക്കണം. അതിൽ നോക്കൂ, ഇപ്പോൾ എൻ്റെ ഫോണിൽ ഇപ്പോൾ 66% ഈ 66% ഫോണ് 13 മണിക്കൂറും 11 മിനിറ്റും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചാർജ് ഇപ്പോൾ ഇതിലുണ്ട്. അതായത് നെറ്റ് ഓണാക്കാതെ സാധാരണ യൂസേജ് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ 13 മണിക്കൂർ ഉപയോഗിക്കാനുണ്ട്. അല്ലാതെ നെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചാർജ് തീർന്നു. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ രണ്ട് മോഡുകൾ കാണാം നിങ്ങൾക്ക്. പവർ സേവിങ് മോഡ് ആൻഡ് മറ്റേത് അൾട്രാ പവർ സേവിങ് മോഡ്. നിങ്ങൾക്ക് തന്നെ അതിൽ കാണാം. പവർ സേവിങ് മോഡ് ഓണാക്കുകയാണെങ്കിൽ 15 മണിക്കൂറും 22 മിനിറ്റും ഉപയോഗിക്കാനുള്ള പവർ കിട്ടും. അതേ സമയത്ത് തന്നെ അൾട്രാ പവർ സേവിങ് മോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ച് നോക്കൂ, ഒരു ദിവസവും 13 മണിക്കൂറും ഉപയോഗിക്കാനുള്ള പവർ ഇതിലുണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ ഈ രണ്ടാമത്തതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള ബാറ്ററി ചാർജ് നിൽക്കുന്നില്ല, ഈ സമയത്ത് പ്രളയത്തിൻ്റെ സമയത്ത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് പലർക്കും ബന്ധപ്പെടാനും കാര്യങ്ങൾ അറിയിക്കാനുള്ള ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഈ നമ്മുടെ സ്മാർട്ട് ഫോൺ തൽക്കാലത്തേക്ക് സാധാ ഫോണിലേക്ക് മാറ്റാനുള്ള ഒരു മാർഗ്ഗമാണിത്. ഈ അൾട്രാ പവർ സേവിങ് മോഡിലേക്ക് മാറ്റുമ്പോൾ അത് എനേബിൾ ചെയ്യുമ്പോൾ നോക്കൂ, ഫോണ് മറ്റൊരു രൂപത്തിലേക്ക് മാറി. ഫോണിൻ്റെ അപ്പിയറൻസ് തന്നെ മാറുകയാണ്. ഇപ്പോൾ ഇതിൽ നമുക്ക് ആകെ ഉപയോഗിക്കാൻ പറ്റുന്നത് ഫോണ് കോൾ അറ്റൻഡ് ചെയ്യാം, മെസ്സേജ് അയക്കാം, മെസ്സേജ് സ്വീകരിക്കാം, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഫെസിലിറ്റീസ് മാത്രമുള്ള. കാൽക്കുലേറ്ററുണ്ട്, ക്ലോക്കുണ്ട്, അത്യാവശ്യമാണെങ്കിൽ ക്യാമറയുണ്ട്. ഈ ഒരു മോഡിലേക്ക് ഫോൺ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസവും 13 മണിക്കൂറും ഉപയോഗിക്കാനുള്ള രൂപത്തിൽ ഈ 66% മാത്രം ചാർജുള്ള സമയത്താണ് ഈ ഒരു ദിവസം 13 ദിവസവും കിട്ടുന്നത് എന്ന് ഓർമ്മിക്കണം. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു എന്ന വിശ്വാസത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഷെയർ ചെയ്യുക. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. എല്ലാവർക്കും അറിയാവുന്ന കേസാണെന്ന് ഞാൻ അറിയാം. ഇന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. പിന്നീട് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ മോഡിൽ നിന്ന് അൾട്രാ പവർ സേവിങ് മോഡിലാണ് ഇപ്പോൾ ആക്കിയിരിക്കുന്നത്. ഈ മോഡിൽ നിന്ന് വീണ്ടും പഴയതിലേക്ക് പെട്ടെന്ന് മാറണമെങ്കിൽ ഇവിടെ ഒരു സ്വിച്ച് കാണാം. ഇത് എക്സിറ്റ് സ്വിച്ചാണ്. ഈ സ്വിച്ചിൽ അമർത്തിയാൽ എന്നിട്ട് ഇത് എക്സിറ്റ് അടിക്കാം. എക്സിറ്റ് അടിച്ചാൽ പഴയ മോഡിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി കാണിക്കാം. സെറ്റിങ്സ് എടുക്കണം, ബാറ്ററി എടുക്കണം, അതിൽ അൾട്രാ പവർ സേവിങ് മോഡ് എനേബിൾ ആക്കണം. ഓക്കെ, താങ്ക് യു.